എക്കോർഡ് എന്ന വേർഡിൻ്റെ മീനിങ്ങും അതുപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളുമാണ് ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. എക്കോർഡ് എന്നാണ് ഇത് പ്രൊനൗൺസ് ചെയ്യേണ്ടത്. ഇവിടെ ആർ സൈലൻ്റ് ആണ്. എക്കോർഡ് ഒരു നൗണായിട്ടാണ് ഒരു സെൻറ്റൻസിൽ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ മീനിങ് എഗ്രിമെൻ്റ് എന്നാണ്. ഇത് വെച്ചിട്ടുള്ള ഒരു എക്സാമ്പിൾ നോക്കാം. ഓൺ 1st June, the two leaders signed a peace accord. Peace accord എന്ന് വെച്ചാൽ പീസ് എഗ്രിമെൻ്റ് എന്നാണ്. Both parties signed an accord last week in Brazil. Signed an accord, ഒരു എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ചു. ഇനി അക്കോർഡ് ഒരു വേർബായിട്ട് എങ്ങനെ യൂസ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ഒരു വേർബായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് സെൻറ്റൻസിൽ അക്കോർഡ് വിത്ത് എന്നാണ് കാണുക. അക്കോർഡ് ഒരു വേർബായിട്ട് ഉപയോഗിക്കുമ്പോൾ അക്കോർഡ് വിത്തിൻ്റെ മീനിങ് ചേർച്ചയുള്ളതാണ് എന്നാണ്. ദ പ്രൊജക്റ്റ് ഈസ് കംപ്ലീറ്റ്ലി ഇൻ അക്കോർഡ് വിത്ത് ഗവൺമെൻറ് പോളിസി. ഗവൺമെൻറ് പോളിസിയുമായിട്ട് പൂർണ്ണമായും ചേർച്ചയുള്ളതാണ് ഈ പ്രൊജക്റ്റ്. ഹിസ് വ്യൂസ് അക്കോർഡ് വിത്ത് പബ്ലിക് ഒപ്പീനിയൻ. അവൻ്റെ വ്യൂസ് പബ്ലിക് ഒപ്പീനിയനുമായിട്ട് ചേർന്ന് പോകുന്നതാണ്. ഹിസ് വ്യൂസ് അക്കോർഡ് വിത്ത് പബ്ലിക് ഒപ്പീനിയൻ. അക്കോർഡ് ടു എന്നാണ് നിങ്ങൾ സെൻറ്റൻസിൽ കാണുന്നതെങ്കിൽ അവിടെയും ഒരു വേർബായിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മീനിങ് മറ്റൊന്നാണ്. അക്കോർഡ് ടു എന്ന് വെച്ചാൽ ഗിവ് ഓർ ഗ്രാൻഡ് എന്നാണ്. ഒരാൾക്ക് പവറോ അല്ലെങ്കിൽ സ്റ്റാറ്റസോ നൽകുമ്പോൾ അത്തരത്തിലുള്ള സന്ദർഭങ്ങളിലാണ് അക്കോർഡ് ടു യൂസ് ചെയ്യുന്നത്. ന്യൂ പവേഴ്സ് അക്കോർഡഡ് ടു ദ പോലീസ് ഡ്യൂ ടു COVID-19. ന്യൂ പവേഴ്സ് അക്കോർഡഡ് ടു ദ പോലീസ്. പുതിയ പവേഴ്സ് പോലീസിന് നൽകി. അക്കോർഡഡ് ടു നൽകുക. നൽകുന്നത് എന്താണ്? പവറോ സ്റ്റാറ്റസോ ആയിരിക്കണമെന്ന് മാത്രം. എന്നാൽ മാത്രമാണ് നമ്മൾ അക്കോർഡ് ടു യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റ് ചില ഇംഗ്ലീഷ് വേർഡ്സും അതിൻ്റെ എക്സ്പ്ലനേഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.